ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു പാഴ്സൽ ഇന്ന് അൺബോക്സ് ചെയ്ത് ഇതിലുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പാഴ്സൽ നമുക്ക് അയച്ചിരിക്കുന്നത് ആകാശ് അഗ്രവാൾ എന്നൊരു വ്യക്തിയാണ് അയച്ചിരിക്കുന്നത്. ഒഡീഷയിൽ നിന്നാണ് ഈ പാഴ്സൽ വന്നിരിക്കുന്നത്. ഈ പാഴ്സലിലുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ നന്നായി പാക്ക് ചെയ്താണ് ഇത് അയച്ചിരിക്കുന്നത്. ഇതിന് പുറത്ത് പ്ലാസ്റ്റിക് കൊണ്ട് ലാമിനേറ്റ് ചെയ്ത് അതിനകത്തൊരു കവറും അതിൻ്റെയും അകത്ത് ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്താണ് ഈ പാഴ്സൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ബോക്സ് നമുക്കൊന്ന് തുറക്കാം. ബോക്സിനുള്ളിൽ ഉണ്ടായിരുന്നത് ഇതുപോലെയുള്ള സെറ്റായിട്ടുള്ള കുറച്ച് നാണയങ്ങളായിരുന്നു. ഈ നാണയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. നമുക്ക് ലഭിച്ച പാഴ്സലിൽ ഉണ്ടായിരുന്നത് 2021 ഇറങ്ങിയ അഗ്രികൾച്ചർ ഡൊമിനൻസ് സീരീസിൽ ഇറങ്ങിയ ചില നാണയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 1 രൂപ നാണയം 2021 ഇറങ്ങിയിട്ടില്ല. 2 രൂപ നാണയങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. 4 മിൻറ്റുകളിലും 2 രൂപ നാണയങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആ 4 നാണയങ്ങളാണ് ഇനിയും കാണുവാനായിട്ട് പോകുന്നത്. ഈ കാണുന്നത് 2021 മുംബൈ മിൻറ്റിൽ ഇറങ്ങിയിട്ടുള്ള 2 രൂപ നാണയമാണ്. അഗ്രികൾച്ചർ ഡൊമിനൻസ് സീരീസിലുള്ള നാണയമാണിത്. ഇത് മുംബൈ മിൻറ്റിൻ്റെ നാണയമാണ്. ഈ കാണുന്നത് 2021 തന്നെ ഇറങ്ങിയിട്ടുള്ള കൽക്കട്ട മിൻറ്റിൻ്റെ നാണയമാണ്. ഇതിൽ മിൻറ്റ് മാർക്കുകൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഈ കാണുന്നത് 2021 ഹൈദരാബാദ് മിൻറ്റിൽ ഇറങ്ങിയിട്ടുള്ള നാണയമാണ്. ഹൈദരാബാദ് മിൻറ്റിൻ്റെ മിൻറ്റ് മാർക്കായി സ്റ്റാർ അടയാളം കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാണുന്ന ഈ നാണയം 2021 ഇറങ്ങിയിട്ടുള്ള നോയിഡ മിൻറ്റിൻ്റെ നാണയമാണ്. മിൻറ്റ് മാർക്കായി ഒരു ഡോട്ട് മാർക്ക് അടയാളമായി കാണുവാനായിട്ട് സാധിക്കും. 2021 തന്നെ ഇറങ്ങിയിട്ടുള്ള 5 രൂപ നാണയങ്ങളാണ് ഈ കാണുന്നത്. ഇത് 4 മിൻറ്റിലും ഈ നാണയങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആ 4 നാണയങ്ങളാണ് ഈ കാണുന്നത്. 4 മിൻറ്റുകളുടെയും മിൻറ്റ് മാർക്കുകൾ ഈ നാണയത്തിൽ കാണുവാനായിട്ട് കഴിയും. ഇത് മുംബൈ മിൻറ്റിൽ ഇറങ്ങിയിട്ടുള്ള നാണയമാണ്. മുംബൈ മിൻറ്റിൻ്റെ മിൻറ്റ് മാർക്കായി ഡയമണ്ട് അടയാളം കാണുവാൻ കഴിയും. കൽക്കട്ട മിൻറ്റിൽ മിൻറ്റ് മാർക്ക് ഒന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഹൈദരാബാദ് മിൻറ്റിൽ സ്റ്റാർ അടയാളം വർഷത്തിന് താഴെയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോയിഡ മിൻറ്റിലും മിൻറ്റ് അടയാളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം 5 രൂപ നാണയങ്ങളാണ്. ഇതേ സീരീസിൽ തന്നെ 10 രൂപ നാണയങ്ങളും 20 രൂപ നാണയങ്ങളുമുണ്ട്. ആ നാണയങ്ങളാണ് ഇനിയും കാണുവാനായിട്ട് പോകുന്നത്. അഗ്രികൾച്ചർ ഡൊമിനൻസ് സീരീസിൽ ഇറങ്ങിയിട്ടുള്ള 2021 ഇറങ്ങിയിട്ടുള്ള 10 രൂപ നാണയങ്ങളാണ് ഈ കാണുന്നത്. 2021 ഇറങ്ങിയ മുംബൈ മിൻറ്റിൻ്റെ നാണയമാണ് ഈ കാണുന്നത്. ഇത് കൽക്കട്ട മിൻറ്റിൻ്റെ നാണയമാണ്. ഈ കാണുന്നത് ഹൈദരാബാദ് മിൻറ്റിൻ്റെ നാണയവും ഈ കാണുന്നത് നോയിഡ മിൻറ്റിൻ്റെ നാണയവുമാണ്. 10 രൂപ നാണയങ്ങളും 4 മിൻറ്റുകളിലും 2021 ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 2021 തന്നെ പുറത്തിറങ്ങിയ 20 രൂപ നാണയങ്ങളാണ് ഈ കാണുന്നത്. 20 രൂപ നാണയങ്ങളും 4 മിൻറ്റിലും 2021 ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അഗ്രികൾച്ചർ ഡൊമിനൻസ് സീരീസിലുള്ള നാണയങ്ങളാണ് ഇത്. ഈ കാണുന്നത് മുംബൈ മിൻറ്റിൻ്റെ നാണയമാണ്. ഇത് കൽക്കട്ട മിൻറ്റിൻ്റെ നാണയമാണ്. ഇപ്പോൾ കാണുന്ന ഈ നാണയം ഹൈദരാബാദ് മിൻറ്റിൻ്റേതും ഈ കാണുന്ന നാണയം നോയിഡ മിൻറ്റിൻ്റേതുമാണ്. അഗ്രികൾച്ചർ ഡൊമിനൻസ് സീരീസിൽ അനേക നാണയങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആ നാണയങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കീപ് വാച്ചിങ്. താങ്ക് യു വെരി മച്ച്.